ഓ, ഈ റിലേഷൻഷിപ്പ് ആൾക്കാരെ മാറ്റും എന്ന് പറഞ്ഞാൽ വിശ്വസിക്കും. റിലേഷൻഷിപ്പ് കാരണം ഒരു ഡ്രഗ്സോ ഒന്നും യൂസ് ചെയ്യാത്ത ഒരാൾ ചിലപ്പോൾ അതിലേക്ക് പോവാം. വേറൊരു തിങ്കോ അതിലുണ്ട്. സ്വന്തം ലൈഫിനെ കുറിച്ചൊരു നോളജോ എന്ത് ചെയ്യണം എന്നൊന്നും ചിന്തിക്കാത്ത ഒരാൾ ചിലപ്പോൾ ആ റിലേഷൻഷിപ്പ് കാരണം അതിൽ എൻറ്റയർലി വിൽക്കുന്നുണ്ടാവും. ലൈക്ക് ഇനി എന്ത് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ആയി കാണിക്കണം. ചിലപ്പോൾ ആ ഒറ്റ റിലേഷൻഷിപ്പ് കാരണം അയാൾ ചിലപ്പോൾ ലൈഫിൽ രക്ഷപ്പെടും. ഞാനത് ട്രസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമല്ല, ബട്ട് ഐ തിങ്ക് ഈ കേൾക്കുന്ന കുറേ എൻ്റർപ്രണറിൻ്റെ സക്സസ് സ്റ്റോറീസിലേക്ക് ഒരു ഹിഡനായി കിടക്കുന്ന ഒരു സംഭവമാണ് റിലേഷൻഷിപ്പ്. ഐ തിങ്ക് ഞാൻ ഉദ്ദേശിച്ചത് ബോയ്സിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഓഫ് കോഴ്സ് ഗേൾസ്. സോ ഒരു എൻ്റർപ്രണറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ബ്രേക്കപ്പ് ഒക്കെ നല്ലതാണ്. സോ അതിൽ നിന്നും എക്സ്പീരിയൻസ് കിട്ടും, നിങ്ങൾ കുറേ കാര്യങ്ങൾ പഠിക്കും. സോ ഡേറ്റേകൾ ബ്രേക്കപ്പ്